അതൊരു പട്ടിക്കാടാണെന്ന് തോന്നുന്നുണ്ടോ? വാല ഓടിക്കാൻ സാധനങ്ങൾ ഇറക്കി വെക്കണം. എടമരെ ഒന്ന് ഇങ്ങോട്ട് വന്നാ. നല്ല കൊലയുള്ള തെങ്ങുകളാണല്ലോ ഇതന്നെ. ഏർപ്പാട് സാറേ, നടന്ന് അടപ്പണമില്ലേ? സാറേ ഇത് പാർക്കലി നിലയോ മറ്റോ ആണോ? മതിയട മതിയട. അല്ല കണ്ടപ്പോ തോന്നിയാണ്. എന്നാ ഇത്? ആ വന്നോ. എടാ മോനെ, ആ ഓട്ടോസിലേക്ക് ഒന്ന് കൂട്ടി. സൗകര്യങ്ങൾ ഇതെല്ലാം പോരെ. ഓ, ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഞാൻ തനിച്ചല്ലേ ഉള്ളൂ. ആഹാരമൊക്കെ പാകം ചെയ്യാൻ അമ്മ കൂടെ അയച്ചതാ. ഞാൻ വെറും അടുക്കളക്കാരൻ മാത്രമല്ല, സാറിനൊരു കൂട്ടം കൂടിയാ. ചെറുക്കൻ കൊള്ളാമല്ലോ. അമ്മച്ചി ചെക്കനല്ല, വക്കൻ. വെറും വക്കനല്ല, ചക്കര വക്കൻ. ഞാൻ പോയി കുറച്ച് കാപ്പി ഉണ്ടാക്കി കൊടുക്കോ. അതൊന്നും വേണ്ട, കാപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കണം. ആ ആകപ്പാടെ തെണ്ടിപ്പോവുന്ന ലക്ഷണമാണല്ലോ. വെള്ളവും കോരണം. പിന്നെ നീ ഇവിടെ കുടിച്ചു താമസിക്കാൻ വന്ന ചേട്ടാ. ഇതെന്താ കല്ല സാറേ, ഒരുമാതിരി കോഴ കൊള്ളാന്നിരിക്കുന്നു. നീ സമ്മതിക്കില്ല, നീ എന്നെ വാങ്ങിച്ചിട്ടേ പോ. ബാലേന്ദ്രനെന്താ ഇങ്ങ് വൈക്കത്തേക്ക് പോരാൻ കാരണം? തന്നെ നടത്തപ്പോ എവിടെ നിന്ന് തുടങ്ങാമെന്നായി ആലോചന. ഒന്ന് കൂവി തെളിയണമല്ലോ. പലരും അഭിപ്രായപ്പെട്ടത് ഇവിടെയാണ്. തരക്കേടൊന്നുമില്ല, സിവിൽ കേസുകളാണ് അധികവും. ശ്രദ്ധിച്ചു നിന്നാൽ പിഴച്ചു പോവാം. പിഴയ്ക്കുകയും വേണം, പഠിക്കുകയും വേണം. പിഴ എന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടി ഉണ്ട്, തെറ്റ്. അത് പറ്റാതെ സൂക്ഷിച്ചാൽ മതി. ആ ഞാനാണ് നിങ്ങളുടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. പേര് ബാലേന്ദ്രൻ. എന്താ പേര്? പ്രമീല. ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. അത് വേഷം കണ്ടപ്പോ മനസ്സിലായി. പുതിയ സ്ഥലമല്ലേ, വക്കീലാണെന്ന് നാലുപേരെ അറിഞ്ഞാലല്ലേ വല്ല കേസുകളും കിട്ടും. എന്തിനാടാ സാറിന്റെ വക്കീൽ കളസം വേലയിലുടക്കി കീറിപ്പ്? ആ തയ്പ്പിക്കാന് സാറിന് നമ്മളെ കേച്ചേരി ഇട്ടോണ്ടോളുക. എന്നതാടാ കേച്ചേരിയില്? കച്ചേരി പോളെ പ്രേമേലെ, നീ അത് തയ്ച്ചു കൊടുത്തേ. അമ്മജി ഇത് കൊത്തച്ചക്കാണല്ലേ. നിന്റെ ഒരു കൊത്തച്ചക്ക വേണേ ഞാൻ ചേട്ടൻ എടുത്തോടെ ഇറക്കാം. Thank you.
ബുദ്ധിമുട്ടോ ഞാൻ ചെയ്യേണ്ടതല്ലേ എന്ത് പറ്റി കാലിന് ടേബിളിൽ തട്ടി നോട്ട് നടന്നോടെ ഇന്റർവ്യൂ കഴിഞ്ഞോ കാലത്തി വന്ന് കഴിഞ്ഞതാ ഞങ്ങള് കുറെ പേരെ വിളിച്ച് രണ്ടാമത് ഇന്റർവ്യൂ ആയിരുന്നു ആ എങ്കിൽ സെലക്ഷൻ കിട്ടുന്ന കാര്യം ഉറപ്പാ നോക്കണം വേണ്ട